നമ്മൾ ഇംഗ്ലീഷ് ഭാഷ എന്നല്ല ഏത് ഭാഷയും പഠിക്കാൻ വേണ്ടി ഞാൻ ഈ പറയുന്ന കുറച്ച് സ്റ്റെപ്പുകൾ നിങ്ങൾ പിന്തുടർന്നു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നമ്മൾ എന്തൊക്കെയാണ് ആ സ്റ്റെപ്പുകൾ ഫോളോ ചെയ്യേണ്ടത്, എന്താണ് ആ സീക്രട്ട് അല്ലേ. അതുപോലെ തന്നെ നമുക്ക് എത്ര സമയമെടുക്കും, നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇതൊക്കെയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. എൻ്റെ പേര് ജസ്റ്റിൻ തോമസ്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഒരു വേർഡ് പഠിക്കാം, പോളിഗ്ലോട്ട് എന്നാണ് ഈ വേർഡ്, പോളിഗ്ലോട്ട്. അപ്പോഴെന്താണ്, ഒരു ആടിൻ്റെ പടം ഉണ്ട്, അപ്പോൾ ആടുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഒരു ബന്ധവുമില്ല ആടുമായിട്ടതിന് ഒരു ബന്ധവുമില്ല. ഈ പോളിഗ്ലോട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരുപാട് ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവരെ ആണ്, അല്ലെങ്കിൽ സംസാരിക്കാൻ അറിയാവുന്നവരെ നമ്മൾ പോളിഗ്ലോട്ട് എന്ന് പറയുന്നത്. എന്താണ് പോളിഗ്ലോട്ട്? മറക്കല്ല, ഈ വാക്ക് എന്താണ്? പോളിഗ്ലോട്ട്. ഓക്കെ. അപ്പം ഈ പോളിഗ്ലോട്ടുകൾ ഒരുപാട് റിസർച്ച് നടത്തിയതിൽ നിന്നൊക്കെ കണ്ടെത്തിയ കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. അവരെങ്ങനെയാണ് പുതിയ ഭാഷകൾ പഠിച്ചത്, അതിൻ്റെ എന്തൊക്കെ മെത്തേഡ്സാണ് അവർ അപ്ലൈ ചെയ്തത്, എത്ര സമയമെടുത്തു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഒരു വലിയ ഒരു കമ്മ്യൂണിറ്റി തന്നെ ഉണ്ടോ ഇങ്ങനെ ഈ പോളിഗ്ലോട്ട്സിൻ്റെ. അപ്പോൾ അവർ ഇതിൻ്റെ അകത്ത് ഒരുപാട് റിസർച്ച്, നമ്മൾ അതിനെപ്പറ്റിയൊക്കെയാണ് ഇന്ന് സംസാരിക്കുന്നു. പിന്നെ എൻ്റെ സ്വന്തം അനുഭവം കൂടെ ഞാൻ എന്തത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ആദ്യമായിട്ടൊരു കാര്യം നോക്കി, നമ്മൾ പിള്ളേരെങ്ങനെയാണ് ഭാഷ പഠിക്കുന്നത്. പിള്ളേർ ഭാഷ പഠിക്കുന്ന ആദ്യമായിട്ട് അവർ ചെയ്യുന്ന പറഞ്ഞാൽ ലിസണിങ് ആണ് അല്ലേ. ഒരു 3 വയസ്സുവരെ അവർ മിണ്ടത്തേ ഇല്ല അല്ലേ. പക്ഷെ മിണ്ടാൻ തുടങ്ങിക്കഴിഞ്ഞ് നമ്മൾ പറഞ്ഞു അവർ ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നു, ഇവരെ ഇങ്ങനെ എങ്ങനെ പഠിച്ചെന്നല്ലേ. അപ്പോൾ അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ലിസൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം അപ്പോൾ ആദ്യമായിട്ട് എന്താണ് അവർ ചെയ്തത്? അവർ ലിസണിങ് ആണ് അല്ലേ. അവരതല്ലാതെ പുസ്തകം വായിക്കുന്നുണ്ട്, അവർ ആദ്യം ലിസണിങ് ആയിരുന്നു. നമ്മളും ചെയ്യേണ്ടത് എന്താണ്? നമ്മളും ആദ്യം ചെയ്യേണ്ടത് ലിസണിങ് ആണ്. അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിക്കും, വാട്ട് ഷുഡ് ഐ ലിസൺ ടു? ഞാൻ എന്താണ് കേൾക്കേണ്ടത് അല്ലേ. ഇനി ഇതിനുള്ള ഉത്തരം പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഇപ്പം ഞാൻ പറയാം, എനിക്ക് ഒരു താല്പര്യമില്ലാത്ത ഒന്നാണ് ക്രിക്കറ്റ്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് പേർക്ക് താല്പര്യമുള്ള ഒരു കളിയായിരിക്കും ക്രിക്കറ്റ്. അപ്പോൾ നിങ്ങൾ എന്നോട് പറയണം, ഓക്കെ ഒരു പണി ചെയ്യും സാറൊരു 2 മണിക്കൂർ ഇന്ന് കമൻ്റ് കേൾക്കുമെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എനിക്ക് കേൾക്കാൻ പറ്റത്തില്ല. അതേസമയം എനിക്കിഷ്ടമുള്ള സബ്ജക്റ്റാണ് ഹിസ്റ്ററി. അപ്പോൾ നിങ്ങൾ എന്നോട് പറയണം, സാറ് ഹിസ്റ്ററിയുടെ കേൾക്കാൻ പറഞ്ഞാൽ ഞാനൊരു ഒരു ഒരു ദിവസം കംപ്ലീറ്റ് അല്ലെ, 2 ദിവസം മൊത്തത്തിൽ ഇരുന്ന് കേൾക്കും, എനിക്കൊരു പ്രശ്നമില്ല, എന്തെങ്കിലും കഴിക്കാതെന്ന് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതാണ് നമ്മൾ ലിസൺ ചെയ്യേണ്ട എന്താണെന്ന് ചോദിച്ച് കഴിഞ്ഞാൽ, നമുക്കിഷ്ടമുള്ള സബ്ജക്റ്റാണ് നമ്മൾ ലിസൺ ചെയ്യുന്നത്. നിങ്ങൾക്ക് ക്രിക്കറ്റാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ ക്രിക്കറ്റിനെ പറ്റി ലിസൺ ചെയ്തോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ജോലിയായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ലിസൺ ചെയ്യുവാണെങ്കിലും അതും നല്ലതാണ്. കാരണം എന്താണ്, നമുക്ക് ഒരു ബന്ധമില്ലാത്ത കാര്യത്തെപ്പറ്റി നമ്മൾ പഠിച്ചിട്ട് ഒരു പ്രയോജനമില്ല, നമ്മളത് ഉപയോഗിക്കാറില്ലേ. കാരണം എന്താണ്, നമുക്ക് ഉപയോഗമുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്, അതും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ നിങ്ങൾ ആദ്യം ലിസണിങ് തുടങ്ങുമ്പോഴേ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് സബ്ജക്റ്റാണോ അതിനെപ്പറ്റി നിങ്ങൾ ലിസൺ ചെയ്യുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മൾ ലിസൺ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആദ്യം ഒന്നും മനസ്സിലാകത്തില്ല ഇവരെന്തായി സംസാരിക്കുന്നല്ലേ. മനസ്സിലാകത്തില്ല, നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം, സബ് ടൈറ്റിൽസ് ഉപയോഗിക്കുക അല്ലേ. നമ്മൾ യൂട്യൂബിൽ പോയാൽ നമുക്ക് ഏത് സബ്ജക്റ്റിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റും അല്ലേ. പിന്നെ മറ്റു കാര്യം നിങ്ങൾക്ക് ശ്രദ്ധിക്കണം എന്നു വെച്ചാൽ, നമ്മൾ കൂടുതൽ കമൻ്ററികൾ നിങ്ങൾക്ക് കേൾക്കാം, തീർച്ചയായിട്ടും ക്രിക്കറ്റ് താല്പര്യമാണ്. പിന്നെ ഇൻ്റർവ്യൂസ് നിങ്ങൾ കേൾക്കുക. അപ്പോൾ ഇൻ്റർവ്യൂസിൻ്റെ പ്രയോജനം എന്താണെന്ന് വെച്ചാൽ, ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിൻ്റെ ഉത്തരം പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ഇവരെങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് സിനിമയെപ്പറ്റിയാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഏതൊരു സിനിമ കണ്ടാൽ നിങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, അപ്പോൾ ആ സിനിമ കാരൻ്റെ ഇൻ്റർവ്യൂ നിങ്ങൾ കേൾക്കുക. തീർച്ചയായിട്ടും ഇംഗ്ലീഷുള്ള ഇൻ്റർവ്യൂ ആണ് കേൾക്കാൻ, മലയാളത്തിലുള്ളതല്ല കേൾക്കേണ്ടത്. അപ്പോൾ എല്ലാം ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട, ഇംഗ്ലീഷിലുള്ളത് മാത്രം നിങ്ങൾ കേൾക്കാവുള്ളൂ. അപ്പോൾ അത് കേൾക്കുക, സബ് ടൈറ്റിൽസ് ഓണാക്കി കേൾക്കുക. എത്ര തവണ നിങ്ങൾ ലിസൺ ചെയ്യണം, നിങ്ങൾ ഒരുപാട് തവണ നിങ്ങൾ കേൾക്കണം. ഇന്നത്തെ എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, ലിസൺ ആൻഡ് റിപ്പീറ്റ്. അതെന്താണ് ലിസൺ ആൻഡ് റിപ്പീറ്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഒരാൾ പറയുന്നത് കേട്ടു, അതിൻ്റെ അകത്ത് ഒരു സെൻറ്റൻസ് നിങ്ങൾ ചെയ്യണം, നിങ്ങളും പറയുക, അത് തന്നെ റിപ്പീറ്റ് ചെയ്യുക. ഇതിനെ ഷാഡോയിങ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പോൾ എന്താണ്, നമ്മളത് ഷാഡോ ചെയ്യുക, അവരെങ്ങനെയാണ് പറയുന്നത് അത് തന്നെ നമ്മളും റിപ്പീറ്റ് ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്താണ്, ലിസൺ ആൻഡ് റിപ്പീറ്റ്. ഞാൻ എപ്പോഴും പറഞ്ഞത്, നമ്മൾ ഇന്നലെ പുതിയൊരു സീരീസ് തുടങ്ങിയല്ലേ, അതിൻ്റെ അകത്ത് പറഞ്ഞത് എന്താണ്, നിങ്ങൾ കേൾക്കുന്നു, നിങ്ങൾ എൻ്റെ കൂടെ പറയുന്നു, അതല്ല നിങ്ങൾ 100 തവണ പറയുന്നു. നമ്മൾ 100 തവണ പറഞ്ഞാൽ നമ്മൾ ഓർത്തിരിക്കുമോ? പണ്ടൊക്കെ നമുക്ക് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് പണിഷ്മെൻറ്റ് കിട്ടുമല്ലേ, നമ്മളോട് പറയാം 100 തവണ എഴുതിക്കൊണ്ടിരുവാൻ പറയും. അതിൻ്റെ അത് ഉദ്ദേശിക്കുന്നതാണ്, 100 തവണ എഴുതി കഴിഞ്ഞാൽ നമ്മളിത് പഠിക്കും, പക്ഷെ നമ്മൾ വേറെ വേറെന്തൊക്കെ നോക്കി എഴുതുന്നതല്ലേ. പക്ഷെ അതല്ല, അതാണ് അതിൻ്റെ ഉദ്ദേശിക്കുന്നത്, അതാണ് അതിൻ്റെ കാരണം. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ലിസൺ ആൻഡ് റിപ്പീറ്റ്. നമ്മളൊരു ഒന്ന് പോസ് ചെയ്യുക, നമ്മൾ യൂട്യൂബിലാണ് കേൾക്കുന്നതെങ്കിൽ പോസ് ചെയ്യുക, അവരെന്താണ് പറയുന്നത് നമ്മളത് റിപ്പീറ്റ് ചെയ്യുക. റൈറ്റ് ഡൗൺ ദി സെൻറ്റൻസസ് ആൻഡ് യൂസ് ഇറ്റ് എവ്രി ഡേ. അതായത് നമ്മളിപ്പോഴ് ഞാൻ പറഞ്ഞു, നമ്മൾ ഇൻ്റർവ്യൂ കാണണം അല്ലെങ്കിൽ ഇംഗ്ലീഷ് പ്രോഗ്രാംസ് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് വരുന്ന
പിന്നെ സെൻറ്റൻസുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, എഴുതിയിരുന്നു എഴുതിയിട്ടിട്ട് നമ്മളിത് ഉപയോഗിക്കണം. അപ്പോൾ ഇംഗ്ലീഷ് തന്നെ ഒരു ഒരു പറച്ചിലുണ്ട്, യൂസ് ഇറ്റ് ഓർ ലൂസ് ഇറ്റ് എന്ന്. നിങ്ങൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ ഇത് നഷ്ടമായിട്ട് പോകുന്നുള്ളത്. അപ്പോഴേ നമ്മളിത് എഴുതിയിടുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളൊരു ഡയറി വാങ്ങിക്കുക, അത് എഴുതി നമ്മൾ പോക്കറ്റിൽ വെക്കുക, നമ്മളെപ്പോഴും ഇത് റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ നൂറുകണക്കിന് തവണ ഇത് റിപ്പീറ്റ് ചെയ്യണം, അങ്കിലേ നമ്മൾ പഠിക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാമെന്ന് വെച്ചാൽ, നമ്മൾ ഇത് ഒരു പേപ്പറിൽ എഴുതി പിറ്റിയിൽ ഒട്ടിച്ചു വെക്കുക, എന്നിട്ട് നമ്മൾ എല്ലാ ദിവസവും അത് നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചത് ഇങ്ങനെയാണ്, നമ്മൾ നൂറുകണക്കിന് പേപ്പറുകൾ ഇങ്ങനെ എഴുതി പൊട്ടിച്ച് വെക്കുമായിരുന്നു, അത് റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ അങ്ങനെയാണ് പഠിക്കുന്നത് അല്ലേ. അപ്പോൾ അതിൻ്റെ അത് യാതൊരു നാണക്കേടും ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം എന്താണ്, നമ്മുടെ മാതൃഭാഷ അല്ല ഇംഗ്ലീഷ്, നമ്മൾ മറ്റൊരു ഭാഷ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് അല്ലേ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നിങ്ങൾ 15 മിനിറ്റ് ചിലവഴിച്ചാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ 10 മിനിറ്റ്. പക്ഷേ തീർച്ചയായിട്ടും അത് പറ്റില്ല. അപ്പോൾ നമുക്ക് ലെറ്റ്സ് ബി ഫ്രാങ്ക്, നമ്മൾ സത്യസന്ധമായിട്ട് കാര്യം പറയണം, നമ്മൾ 15 മിനിറ്റ് ഒന്നും പോരാ. നമ്മളൊരു മിനിമം നമ്മളൊരു 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി നമുക്ക് ചിലവഴിക്കണം. അപ്പോൾ എന്താണ് പഠിക്കാൻ വേണ്ടി ചിലവഴിക്കുന്നത്? സിമ്പിളല്ലേ, നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും പ്രോഗ്രാം, ഇംഗ്ലീഷ് പ്രോഗ്രാം കണ്ടാൽ മതി, അതിനെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതായതുകൊണ്ട് നിങ്ങൾക്ക് ഈ 1 മണിക്കൂർ 2 മണിക്കൂർ ഒന്നും പോകുന്നു നമുക്ക് ഒരിക്കലും നമുക്ക് തോന്നത്തുമില്ല. മാത്രമല്ല നമ്മളിപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ എത്രയോ മണിക്കൂറാണല്ലേ നമ്മൾ ചിലവഴിക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മിനിമം 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ, ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് 2 മണിക്കൂർ നിങ്ങൾ കേൾക്കണം, ഇംഗ്ലീഷ് കേൾക്കണം എന്നാണ് പറയുന്നത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മേക്ക് എ ടൈം ടേബിൾ. നമ്മളെപ്പോഴാണ് ഇംഗ്ലീഷ് കേൾക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്, നമ്മളതൊരു പ്ലാൻ ചെയ്യണം. ഇപ്പോൾ ടൈം ടേബിൾ ഉണ്ടാക്കിയുള്ള ഒരു പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ടൈം ടേബിൾ ഉണ്ടെങ്കിൽ നമുക്ക് ആ സമയമാകുമ്പോൾ എനിക്കിത് ചെയ്യണമല്ലോ, എനിക്ക് പഠിക്കുക, എനിക്ക് കേൾക്കണമല്ലോ, പഠിക്കുക എന്നുള്ള വാക്ക് വേണ്ട കേട്ടോ. കാരണം ഇതൊരു പഠിത്തമല്ല, ഇത് നമുക്കൊരു ഒരു എൻജോയ്മെൻ്റ് ഒന്ന് കൂട്ടിവെച്ചാൽ മതി, ചെയ്യണമല്ലോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ നമ്മളൊരു തീർച്ചയായിട്ടും ഒരു അതിനുവേണ്ടി ഒരു ഫിക്സായിട്ടൊരു ടൈം വെക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, ടൈം ടേബിൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ, യൂസ് എവറി ഓപ്പർച്യൂണിറ്റി. നമുക്ക് കിട്ടുന്ന എല്ലാ അവസരവും നമ്മൾ ഉപയോഗിക്കുക. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു കോൾ സെൻറ്ററിലേക്ക് വിളിക്കണം, നമ്മൾ അതിനകത്ത് പല ഓപ്ഷൻ വരില്ലേ, മലയാളത്തിൽ സംസാരിക്കണോ ഇംഗ്ലീഷ് സംസാരിക്കണം, നമ്മൾ തീർച്ചയായിട്ടും ഇംഗ്ലീഷ് തന്നെ എടുക്കുക. ആ ഇംഗ്ലീഷ് നമുക്ക് അറിയത്തില്ലെങ്കിൽ നമ്മൾ തപ്പി തടഞ്ഞാലും നമ്മൾ സംസാരിക്കുക. അവർ സഹകരിക്കും, നിങ്ങളെ ആരും കളിയാക്കുന്നില്ല അല്ലേ. നമ്മുടെ ഏറ്റവും വലിയൊരു പേടി എന്നാണ്, ഓ ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ആരും എന്നെ കളിയാക്കുമോ അല്ലേ, നമ്മൾ 4 സൈഡിലോട്ട് നോക്കിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലേ കോൾ സെൻറ്ററിലാണ്. പിന്നെ നിങ്ങൾ കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകുക, അല്ലെങ്കിൽ എവിടെ പോകാണെന്ന് നമ്മൾ ഇംഗ്ലീഷ് ഉപയോഗിക്കുക. ബാങ്കിൽ പോകുമ്പോഴാണെങ്കിലും പിന്നെ നമ്മുടെ സ്ഥലത്താണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക അല്ലേ, നമ്മൾ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ കളിയാക്കും എന്നുള്ളൊരു പേടിയല്ലേ. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഏറ്റവും അത്യാവശ്യമായിട്ട് കളയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാണക്കേടാണ്. നമുക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളും നമ്മൾ ഉപയോഗിക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡോണ്ട് ഫോക്കസ് ഓൺ ആക്സെൻറ്റ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു അമേരിക്കക്കാരനെ പോലെ എനിക്ക് സംസാരിക്കണം, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരൻ സംസാരിക്കുന്ന എങ്ങനെയാണോ അങ്ങനെ സംസാരിക്കണം എന്നുള്ളത് നമ്മൾ വെക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ഇന്ത്യൻ ഇംഗ്ലീഷും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഇംഗ്ലീഷാണ്. അതുപോലെ തന്നെ നമ്മുടെ ആക്സെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഐഡൻറ്റിറ്റിയാണ്, അത് നമ്മൾ മാറ്റി വേറൊരാളാകാൻ ശ്രമിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഒരുപാട് ആക്സെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ പല പല ആക്സെൻ്റ് ഉണ്ട്. ഇപ്പോൾ ബ്രിട്ടീഷ് ആക്സെൻറ്റ്, അമേരിക്കൻ ആക്സെൻറ്റ്, ഓസ്ട്രേലിയൻ ആക്സെൻറ്റ്, ഒരുപാട് ആക്സെൻറ്റ് നമ്മൾ സംസാരിക്കുന്ന ഒത്തിരി ഉണ്ട്. അപ്പോൾ നമ്മൾ ആക്സെൻറ്റിൻ്റെ അകത്ത് ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് പ്രൊനൗൺസിയേഷനാണ്. അപ്പോൾ എന്താണ് ഈ ആക്സെൻറ്റും പ്രൊനൗൺസിയേഷനും നമ്മളെ വ്യത്യാസം? ഈ പ്രൊനൗൺസിയേഷൻ നമ്മളൊരു കാര്യം പറയേണ്ട ഒരു വാക്ക്, അത് ആ വാക്ക് പറയേണ്ട രീതി പറയണം. ഉദാഹരണം പറയുകയാണ്, ഞാനിപ്പോൾ പറയണം കസേര എന്നുള്ള മലയാളം വാക്കിനെ ഞാൻ കസൂര എന്ന് പറഞ്ഞാലോ? നിങ്ങൾ പറയാം കസൂര അല്ലോട്ടെ, കസേര എന്നാണ് പറയേണ്ടത്. അപ്പോൾ തൃശ്ശൂർ കസേരയെ അങ്ങനെ മാറ്റിയായിരിക്കും തൃശ്ശൂർകാർ പറഞ്ഞത്. പക്ഷേ അതിനകത്ത് കുഴപ്പമില്ല, അത് ആക്സെൻ്റ് ആണ്, അതിനകത്ത് പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, പ്രൊനൗൺസിയേഷനിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആക്സെൻറ്റ് നിങ്ങളുടെ നന്നാക്കാൻ വേണ്ടി ഒരിക്കലും നിങ്ങൾ സമയം ചിലവഴിക്കേണ്ടതാണ്, അത് പാടാണ്. എത്ര ശ്രമിച്ചാലും നമുക്ക് ഒരു പൂർണ്ണമായിട്ട് നമുക്ക് ഒരു അമേരിക്കൻ പറയുന്ന പോലെ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ ഉദാഹരണം പറയണേ, നിങ്ങൾ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാര്യ, അവർ അമേരിക്കക്കാരിയല്ല, പക്ഷെ അവർ സംസാരിക്കുന്നത് 10-20 വർഷമായിട്ട് അവർ അമേരിക്കയിലാണ് താമസിക്കുന്നത്. പക്ഷേ അവർ സംസാരിക്കുന്ന കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും അവർ അമേരിക്കക്കാരി അല്ല എന്നുള്ള മനസ്സിലാവും. പക്ഷേ ക്ലിയർ ആയിട്ടുള്ള ഇംഗ്ലീഷാണ് അല്ലേ. അപ്പോൾ നമ്മളെന്താണ്, അവർക്ക് അവരുടേതായ ആക്സെൻ്റ് ഉണ്ട്, അത് അമേരിക്കൻ ആക്സെൻ്റ് അല്ല. അപ്പോൾ നമുക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, നമ്മുടെ ആക്സെൻറ്റിൽ നമ്മൾ ഫോക്കസ് ചെയ്യണം. ഒരുപാട് ഇപ്പോൾ ആക്സെൻറ്റ് കോച്ചുകളൊക്കെ ഉണ്ടല്ലേ, അവർ പറയും അതൊന്നും നിങ്ങൾ കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ കോൺഫിഡൻസ് ഉള്ളതും കൂടെ കളയും.
പിന്നെ മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അപ്പം എത്ര സമയമെടുക്കും ഞാൻ പഠിക്കാൻ വേണ്ടി? നമ്മൾ തീർച്ചയായിട്ടും പറയാനുള്ള ഹാവ് പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ എന്താ, നിങ്ങൾക്ക് ക്ഷമയുണ്ടായിരിക്കുക. നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ഒന്നും പഠിക്കാൻ വേണ്ടി പറ്റത്തില്ല. നിങ്ങൾക്ക് മിനിമം ഒരു 6 മാസം നിങ്ങളെടുക്കും. നമ്മളൊരു 100 ദിവസം നമ്മൾ വ്യക്തമായിട്ട് പരിശ്രമിക്കുകയാണ്, നമുക്ക് ഒരുമാതിരിയൊക്കെ സംസാരിക്കാൻ വേണ്ടി പറ്റും, അത്യാവശ്യമുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷെ നിങ്ങൾക്കൊരു ഫ്ലുവൻ്റ് ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 6 മാസം സമയമെടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇംഗ്ലീഷ് എന്നല്ല ഏത് ഭാഷയും പഠിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് ഞാൻ കരുതുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു വെരി മച്ച് ഫോർ വാച്ചിങ് ആൻഡ് ഗോഡ് ബ്ലസ് യു.